നമ്മളുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും നമ്മൾ നേച്ചറിൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടതിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഫസ്റ്റ് വൺ, റെഡ്യൂസ് സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റി. നമ്മൾ നേച്ചറിൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മളിൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന കുറേ ഹോർമോൺസിന്റെ റിലീസ് കുറയുകയും നമ്മളെ നല്ല കാമാക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും. സോ അതുകൊണ്ട് നേച്ചറിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് എപ്പോഴും സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റി കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. സെക്കൻഡ് വൺ, ഇംപ്രൂവ് ഫിസിക്കൽ ഹെൽത്ത്. നമ്മൾ നേച്ചറിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ എനർജിയെ ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. ഇനി തേർഡ് വൺ, എൻഹാൻസ് ക്രിയേറ്റിവിറ്റി. നമ്മൾ നേച്ചറിൽ വളരെ കാമായിട്ടുള്ള സ്ഥലത്തൊക്കെ ചെന്നിരിക്കുന്ന സമയത്ത് നമ്മളുടെ മൈൻഡൊക്കെ നല്ല റിലാക്സ് ആയിരിക്കും. സോ ആ ഒരു സമയത്ത് നമ്മൾക്ക് ക്രിയേറ്റിവിറ്റി എന്നൊക്കെ പറയുന്നത് നല്ല രീതിയിൽ ഇംപ്രൂവ് ആകും. ഇനി ഫോർത്ത് വൺ, ഇൻക്രീസ് ഹാപ്പിനെസ് ആൻഡ് വെൽബീയിങ്. നമ്മൾ നേച്ചറിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മൈൻഡ് വളരെയധികം കാമായിരിക്കും. അങ്ങനെ നല്ല റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾക്ക് നല്ല രീതിയിൽ ഹാപ്പിനെസ് വെൽബീയിങ് ഒക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങും. അതുപോലെ തന്നെ എല്ലാ ദിവസവും കുറച്ച് സമയം നമ്മൾ നേച്ചറിലൊക്കെ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പ്രകൃതിയുമായിട്ടുള്ള ആ ഒരു അഭേദ്യമായിട്ടുള്ള ബന്ധം എപ്പോഴും അങ്ങനെ തന്നെ നിലനിർത്താൻ വേണ്ടി സാധിക്കും.